Conjugate
denote cheyyanadu z bar adu denote cheyyanadu ingeyana z irutta modulus bar adana adu conjugate nu parayunu z bar adana adu conjugate nu parayunu adu modulus aanu idana adu modulus conjugate aanengila z irutta modulus bar okay appo z bar adu idana conjugate represent cheyyunathu appo conjugate of z nu parayunathu z ennu parayunathu a plus ib aanengila conjugate of z ennu parayunathu a minus ib aanu അതായത് ഇമാജിനറി പാർട്ടിന്റെ സൈൻ ഇമാജിനറി പാർട്ടിന്റെ സൈൻ എന്ത് ചെയ്യും ആ ഇമാജിനറി പാർട്ടിന്റെ സൈൻ എന്ത് ചെയ്യും ചെയ്യും ഇമാജിനറി പാർട്ടിൽ പ്ലസ് ആണെങ്കിൽ അതിന്റെ കോഞ്ചുഗേറ്റ് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് എന്തിട്ട് കൊടുക്കുക മൈനസ് ഇട്ട് കൊടുക്കുക ഇമാജിനറി മൈനസ് ആണെങ്കിൽ അത് കോഞ്ചുഗേറ്റ് കണ്ടുപിടിക്കുമ്പോൾ എന്തിട്ട് കൊടുക്കുക ആ പ്ലസ് ഇട്ട് കൊടുക്കുക അങ്ങനെയാണ് ഒരു കോംപ്ലക്സ് നമ്പറിന്റെ കോഞ്ചുഗേറ്റ് കണ്ടുപിടിക്കുന്നത് എക്സാമ്പിൾ നമുക്കത് പറയാം നോക്കി എക്സാമ്പിൾ z is equal to 3 plus 2 അതിന്റെ കോഞ്ചുഗേറ്റിന്റെ വാല്യൂ എന്താണ് കണ്ടുപിടിക്കുക കോഞ്ചുഗേറ്റ് ഓഫ് z യോജിച്ചാൽ എത്ര 3 minus 2 ആയി ഓക്കേ അതിനെ എന്ത് മാറ്റുക ആ സൈൻ എന്ന് ചേഞ്ച് ചെയ്താൽ മതി ഇമാജിനറി പാർട്ടിന്റെ സൈൻ ആണ് ചേഞ്ച് ചെയ്യുന്നത് വേറെ ഒന്ന് നോക്കുക z is equal to minus 3 plus 2 y എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ നമുക്ക് ഇവിടെ ഡൗട്ട് വരും ഇവിടെ റിയൽ പാർട്ടിന്റെ സൈൻ നെഗറ്റീവ് ആണ് നമ്മൾ ആരുടെ സൈൻ മാത്രം മാറ്റിയാൽ മതി ഇമാജിനറി പാർട്ടായിട്ട് ഇതിൽ നമ്പർ ഏതാണോ അതിന്റെ സൈൻ ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് അത് ചേഞ്ച് ചെയ്യണം അപ്പോൾ ഇവിടെ z കോഞ്ചുഗേറ്റ് ഓഫ് z എന്ന് പറയുന്നത് ആൻസർ മൈനസ് 3 ക്ക് ഒരു മാറ്റവും ഇല്ല അവിടെ പ്ലസ് 2 y മാറും എന്താവും ആ മൈനസ് 2 y ഓക്കേ ഇതാണത് z എന്താണ് 4 മൈനസ് 2 y എന്താണ് വരുന്നതെങ്കിൽ നമുക്ക് അവിടെ എന്താണ് മൈനസ് സൈൻ ആണ് കോഞ്ചുഗേറ്റ് കണ്ടുപിടിക്കുമ്പോൾ എത്ര 4 പ്ലസ് 2 ഓക്കേ അപ്പോൾ ഇതിനകത്ത് ഞാൻ എക്സാമ്പിൾ മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട് അതായത് നമ്മൾ ഒരു കോംപ്ലക്സ് നമ്പർ ഉണ്ട് കോഞ്ചുഗേറ്റിന്റെ വാല്യൂ കണ്ടുപിടിക്കാനാണെങ്കിൽ നമ്മൾ എ പ്ലസ് ഐ ബി എന്ന ഫോമിലാണ് ഒരു കോംപ്ലക്സ് നമ്പർ കിടക്കുന്നതെങ്കിൽ അതിന്റെ കോഞ്ചുഗേറ്റ് കണ്ടുപിടിക്കുമ്പോൾ ഇമാജിനറി പാർട്ടായിട്ട് നിൽക്കുന്ന ഏത് നമ്പർ ആണോ അതിന്റെ സൈൻ എന്ത് ചെയ്താൽ മതി ആ മാറ്റിയാൽ മതി എ പ്ലസ് ഐ ബി ആണെങ്കിൽ അവിടെ കോഞ്ചുഗേറ്റ് എടുക്കുമ്പോൾ എന്തിനാവും എ മൈനസ് ഐ ബി ആവും എ മൈനസ് ഐ ബി ആണെങ്കിൽ അതിന്റെ കോഞ്ചുഗേറ്റ് എടുക്കുമ്പോൾ എന്തിനാവും എ പ്ലസ് ഐ ബി ആയിട്ട് മാറും അപ്പൊ രണ്ടു മൂന്ന് എക്സാമ്പിൾ നമ്മൾ അതിനകത്ത് എഴുതി കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെയാണ് ഒരു കോംപ്ലക്സ് നമ്പറിന്റെ എന്തിന്റെ വാല്യൂ കണ്ടുപിടിക്കുന്നത് ആ കോഞ്ചുഗേറ്റിന്റെ വാല്യൂ കണ്ടുപിടിക്കുന്നത് മോഡുലസിന്റെ വാല്യൂ എങ്ങനെയാണ് കണ്ടുപിടിക്കുക ചോദിച്ചാൽ എ പ്ലസ് ഐ ബി എന്ന ഫോമിലാണെങ്കിൽ റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ കോഞ്ചുഗേറ്റ് ആണെങ്കിൽ അതിന്റെ ഇമാജിനറി പാർട്ടിനെ എന്ത് മാറ്റിയാൽ മതി ആ സൈൻ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും ആ കോഞ്ചുഗേറ്റ് ഓഫ് ആ റിസൾട്ട് എന്ത് കിട്ടും ഓക്കെ വളരെയായിട്ട് ഒരു ടോപ്പിക് ആണ് എന്താണ് മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് ഓഫ് എ കോംപ്ലക്സ് നമ്പർ ഓക്കെ എങ്ങനെയാണ് കോംപ്ലക്സ് നമ്പറിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് കണ്ടുപിടിക്കുക അപ്പൊ നമ്മൾ കോംപ്ലക്സ് നമ്പർ എടുത്തത് z is equal to a plus ib കോംപ്ലക്സ് നമ്പർ ആയ കോംപ്ലക്സ് നമ്പർ z is equal to a plus ib അപ്പോൾ അതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ z ഇൻവേഴ്സ് ഓക്കേ അത് എങ്ങനെയാണ് 1 by z എന്ന് പറയുന്നതാണ് അതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് എന്ന് പറയുന്നത് അപ്പോൾ z എന്ന് പറയുന്നത് നമുക്ക് അറിയാം 1 അതിനെ എഴുതി z എന്ന് പറയുന്നത് എന്താണ് നമുക്ക് അതിന്റെ ഇക്വേഷൻ മാത്രം മതി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പക്ഷെ എന്താ എങ്ങനെയാണ് ഇക്വേഷൻ കിട്ടുന്നതെന്ന് കൂടെ പറഞ്ഞുതരാം ഓക്കെ 1 by z z എന്ന സ്ഥാനത്തിൽ കൊടുക്കുക a plus ib a plus ib എന്ന് കൊടുക്കുക ഡൗട്ട് ഉണ്ടോ ഇല്ല അപ്പോൾ 1 by a plus ib അത് നമുക്ക് ഒരു എങ്ങനെ കിട്ടുമെന്ന് ഡൗട്ട് ഉണ്ട് അപ്പൊ നമുക്ക് ഇങ്ങനെ 1 by ഫ്രാക്ഷൻ ആയിട്ടാണ് കോംപ്ലക്സ് നമ്പർ വരുന്നതെങ്കിൽ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും അതിന്റെ കോഞ്ചുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക കോഞ്ചുഗേറ്റ് എ പ്ലസ് ഐ ബിയുടെ കോഞ്ചുഗേറ്റ് എന്താണ് എ മൈനസ് ഐ ബി കൊണ്ട് എവിടെ ഗുണിക്കുക ന്യൂമറേറ്ററിൽ ഗുണിക്കുക എ മൈനസ് ഐ ബി ഓക്കെ ഫ്രാക്ഷൻ ആയിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ആ കോംപ്ലക്സ് നമ്പറിന്റെ കോഞ്ചുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം ഓക്കെ ന്യൂമറേറ്ററിൽ ഒന്നിനെ എ മൈനസ് ഐ ബി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് എന്ത് കിട്ടും ആ എ മൈനസ് ഐ ബി ഇത് എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി എന്ന ഫോമിലാണ് എന്താണ് എ പ്ലസ് ബി ഇൻറ്റു എ മൈനസ് ബി ആ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയർ എന്നാണ് അപ്പൊ എ സ്ക്വയർ മൈനസ് ബി സ്ക്വയറിന്റെ സ്ഥാനത്ത് അവിടെ ഐ സ്ക്വയർ എന്തുണ്ട് ആ ബി സ്ക്വയർ ഉണ്ട് ഓക്കെ അപ്പൊ എന്താണ് എ മൈനസ് ഐ ബി ഡിവൈഡ് ബൈ എ സ്ക്വയർ ഈ ഐ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസും എന്നാണ് മൈനസും മൈനസും ചേർന്ന് എന്തിനാണ് പ്ലസ് ബി സ്ക്വയർ എന്നാണ് അപ്പൊ ഇത്രയും കാര്യം ഓക്കെ ആണോ ഒന്നുകൂടെ നോക്കി z is equal to a plus ib എന്ന് പറയുന്നതാണ് നമ്മളൊരു കോംപ്ലക്സ് നമ്പറിന്റെ ജനറൽ ഫോം ആയിട്ട് എടുത്തു z ഇൻവേഴ്സ് അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് നമ്മൾ പഠിച്ചതാണ് പ്രോപ്പർട്ടീസിൽ അത് കണ്ടുപിടിക്കുന്ന അന്ന് ഞാൻ പറഞ്ഞായിരുന്നു 1 by z ആണ് ഒരു കോംപ്ലക്സ് നമ്പറിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് ഒരു കോംപ്ലക്സ് നമ്പറിനെ അതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് കൊണ്ട് ഇൻറ്റു ചെയ്ത് എത്ര കിട്ടും ആ 1 കൊണ്ട് z z കട്ട് ചെയ്ത് പോയി അപ്പോൾ 1 by z ആണ് അതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് ഓക്കെ 1 by z നെ നമ്മൾ 1 by എന്നാണ് a plus ib എന്ന് എഴുതി 1 plus a plus ib എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മാറ്റണം അതിന്റെ കോഞ്ചുഗേറ്റ് ആയ a minus ib യുടെ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും എന്ത് ചെയ്തു ആ മൾട്ടിപ്ലൈ ചെയ്തു ന്യൂമറേറ്ററിലെ ഒന്നിനെ a minus ib കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് എന്ത് തന്നെ ആ a minus ib ഡിനോമിനേറ്ററിലെ a plus b into a minus b ആണ് a square minus b square എന്ന ഫോർമുല
a square minus I square b square. Now, a minus ib numerator is a square plus b square. All of you know that this is the complex number. We have to write z is equal to a plus ib. Z bar, the conjugate of z is a minus ib. All of you know a minus ib. Modulus of z is root of a square plus b square. Z is equal to a plus ib and the complex number and the conjugate is a minus ib and the modulus of the value is root of a square plus b square. In mobile character, a minus ib is equal to the complex number and the conjugate is equal to the conjugate of z bar. Denominator is a square plus b square. So modulus of z is root of a square plus b square. Modulus of z is square and a square plus b square. A square plus b square. Z bar is equal to z bar divided by denominator. Modulus of z square. That is our equation. Okay, that equation. Or a complex number multiplicative inverse conjugate equation thereana adin the conjugate ne adin the modulus inte square kondu endeyada madhi divide cheyumbodana or complex number endedirathu a multiplicative inverse ittunathu adayile multiplicative inverse z inverse is equal to endana adinte conjugate z bar divided by adinte endana a modulus inte square idana or complex number inte a multiplicative inverse kandupidikkanulla formula. Z inverse is equal to Z bar, like that, conjugate of that complex number divided by modulus of complex number in the square. That is A square plus B square is the modulus of a complex number. Root of A square plus B square is modulus. But if you have a square plus B square, then modulus of Z is square. Simple idea. The derivation of the equation is the equation. Complex number name multiplicate inverse complex number conjugate name. Modulus of the square divide complex number multiplicative inverse. Okay, a where relation is the relation. Z inverse 1 by Z is equal to Z bar divided by modulus of Z square. Doubt and doubt, illalo, Z inverse 1 by Z square. Cross the area of relation Z bar is equal to modulus of Z square. You know relation. Okay, complex number ni, a complex number ni conjugate kondu multiply cheyumbo adinte modulus ni endu kittum square. Ivide nanu aa equation ezhuthirikkunnathu. Z inverse 1 by Z cross the amount that Z bar is equal to Z modulus of Z square. Okay, equation on the equation on the equation. Okay, not a prayer. The complex number is multiplicative inverse Z inverse 1 by Z 1 by 1 a plus IB. Conjugate one numerator and denominator multiply you. Numerator multiply by a minus IB. Denominator a square minus b square the form is a square plus b square 50. In numerator a minus ib or a plus ib conjugate a z bar conjugate that I imagine a partner sign mark and I get the conjugate I bar. Denominator a square plus b square or that a square and modulus in the square. Okay, modulus allah modulus root of a square plus b square. That is the inverse of the word. Modulus of Z in A, the conjugate of Z in A, the divide of modulus in the square would divide. Z inverse in 1 by Z in A, the right side of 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 the right side. Modulus of Z square. And complex number ne, and the conjugate one multiply zeta, and then the modulus in length of the square. This is our important equation. Multiplicative inverse conjugate equation simple order. But complex number to multiplicative inverse and conjugate the other, and the conjugate ne, and the modulus in the square one and the other, and divide even a multiplicative inverse. Okay. For that, multiplicative inverse.
This is a question that we complex number multiplicative inverse. Okay, question test question. Find the multiplicative inverse of 2 minus 3a. Okay, we have to do this question. Z is equal to 2 minus 3a. Okay, now we have to do question. Z is equal to 2 minus 3a. Multiplicative inverse. And that multiplicative inverse analytical equation, a complex number of conjugate in A, and the modulus in the square root in the and divide it. Up is in a large number separated under the other side of the under the is at the bar. Okay, and that either the conjugate of 2 minus 3a are the other complex number. Other than conjugate, 2 minus 3 are conjugate of the imaginary part in the Vajavari, a sign Vajavari, 2 plus 3a. That 2 plus 3a. But Z is equal to 2 minus 3, but Z bar is equal to 2 plus 3a. Okay, here another Z modulus of Z. Modulus of Z is the root of r square a square plus b square. 2 in the square plus minus 3 the square. Okay. Like 3 square is the importance of the negative 1 is 4 plus 9 is equal to 13. 13 is equal to modulus of Z square. Modulus of Z square is square. Root 13 square is equal to 13. Okay. Now we have to do 2 minus 3. എന്നിട്ട് നമുക്ക് ഇൻവേഴ്സ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറഞ്ഞാൽ കോഞ്ചുഗേറ്റിനെ അതിന്റെ മോഡുലസിന്റെ സ്ക്വയർ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ച ഇക്വേഷൻ ആണ്. ആ തന്നിരിക്കുന്ന കോംപ്ലക്സ് നമ്പറിന്റെ മോഡുലസ് കണ്ടുപിടിച്ചപ്പോൾ അതിന്റെ കോഞ്ചുഗേറ്റ് കണ്ടുപിടിച്ചപ്പോൾ 2 മൈനസ് 3 എന്നുള്ളത് അതിന്റെ കോഞ്ചുഗേറ്റ് കണ്ടുപിടിക്കുമ്പോൾ എന്തായാലും 2 പ്ലസ് 3. ഇനി അതിന്റെ ഏതിന്റെ വാല്യൂ കണ്ടുപിടിക്കുക, അതിന്റെ മോഡുലസിന്റെ വാല്യൂ കണ്ടുപിടിക്കുമ്പോൾ റൂട്ട് ഓഫ് എന്തിനാണ് ടു സ്ക്വയർ പ്ലസ് എന്തിനാണ് മൈനസ് 3 സ്ക്വയർ. ഓക്കെ, മൈനസ് 3 സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്തിനാണ് 9, അപ്പൊ റൂട്ട് 13 ആണ് കിട്ടുന്നത്. ഇത് മോഡുലസ് ഓഫ് Z ആണ്, നമുക്ക് മോഡുലസ് ഓഫ് Z ന്റെ സ്ക്വയർ ആണ് വേണ്ടത്. റൂട്ട് 13 സ്ക്വയർ 30, റൂട്ട് അങ്ങ് മാറുന്നേ ഉള്ളൂ സ്ക്വയർ അടിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഈസ് ഈക്വൽ ടു മൾട്ടിപ്ലിക്കേറ്റ് ബസ് കണ്ടുപിടിക്കാൻ ഇക്വേഷനാണ് ആ കോഞ്ചുഗേറ്റ്. കോഞ്ചുഗേറ്റ് എത്ര കിട്ടി? 2 പ്ലസ് 3i divided by and modulus in the square. Modulus in the square is 13. This is the answer. Okay, this is multiplicative inverse. Where did you have one split here? A real part of the split here is 2 divided by 13. Okay, plus our imaginary part of the split here is 3 divided by 13. And you are in value our ideal term. This is the split here. Z inverse എന്ന് പറയുന്നത് എന്തിനാണ് എല്ലാവർക്കും അറിയാം, 1 by Z ആണെന്ന് അറിയാം. അപ്പോൾ 1 divided by തന്നിരിക്കുന്ന കോംപ്ലക്സ് നമ്പർ എത്രയാണ്? 2 minus എത്രയാണ് ഉള്ളാരെ? 3a. ഇത്രയാ ഓക്കെ ആണോ? അപ്പൊ എന്താണ് Z മൾട്ടിപ്ലിക്കേറ്റ് ഇൻവേഴ്സ് എന്ന് പറഞ്ഞാൽ Z ഇൻവേഴ്സ് 1 by Z is equal to 1 by 2 minus 3a. ഇനി നമ്മൾ കോഞ്ചുഗേറ്റ് കൊണ്ട് മോളിലും താഴെ എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക. അതാണ് സ്റ്റെപ്പ്. കോഞ്ചുഗേറ്റ് കൊണ്ട് ആ മോളിലും താഴെ മൾട്ടിപ്ലൈ ചെയ്യുക. 2 minus 3a എന്നാണ് അവിടെ കിടക്കുന്നത്. നമുക്ക് 2 plus 3a കൊണ്ട് മോളിലും താഴെ എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, എന്തിനാണ് 2 plus 3a കൊണ്ട് മുകളിലും താഴെയും മൾട്ടിപ്ലൈ ചെയ്യുക? കോഞ്ചുഗേറ്റ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ക്വസ്റ്റ്യൻ ഒക്കെ നമുക്ക് എ പ്ലസ് ഐ ബി ഫോമിൽ ആക്കാണ്. ചില ക്വസ്റ്റ്യൻ അടുത്ത ക്ലാസ് നമ്മൾ പഠിക്കും. അത് ഈ കോഞ്ചുഗേറ്റ് എടുത്ത് വേണം നമുക്ക് ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ മൾട്ടിപ്ലൈ ചെയ്യാൻ. അപ്പൊ 1 നെ 2 പ്ലസ് 3 ആയി കൊണ്ട് ഗുണിച്ചാൽ എന്ത് തന്നെ കിട്ടും? അത് തന്നെ കിട്ടും, 1 ഇൻറ്റു ആണോ? അപ്പൊ 2 പ്ലസ് 3 ആയി. ഇത് എ സ്ക്വയർ
a plus b into a minus b and then a plus b into a minus b a square minus b square r square randomness square minus 3 ida square okay randomness square minus 3 ida square equal to 2 plus 3 I randomness square 4 and 3 i square and 9 ida square and 3 i square and 9 i square I square value is minus 1. Answer 2 plus 3 divided by 30. This is a simple method. Multiplicative inverse of 1 by z, 1 by 2 minus 3, 2 plus 3 on numerator, 2 plus 3 on denominator, numerator 2 plus 3 on 3 on integer, a plus, a plus b into a minus b and the formula denominator by another, and then square root 3 a square, and then square root minus r, Z bar divided by modulus of Z in the square and then particular. Okay, is equal to I am going to take a number and the conjugate is equal to 0 plus I. Okay, 0 plus I, 0 plus I. Okay, divided by modulus of Z in the square. Modulus of Z and I side of the number modulus of Z. Root of r square of minus of square and root of 1. Okay, multiplicative inverse ആണ് പഠിച്ചത് എന്താണ്
z inverse എന്ന് പറയുന്നത് അതിന്റെ കോൺജുഗേറ്റ് അതിന്റെ മോഡുലസ് ന്റെ സ്ക്വയർ കൊണ്ട് എന്ത് ചെയ്താൽ മതി ഡിവൈഡ് ചെയ്താൽ z ബാർ ഡിവൈഡ് ബൈ മോഡുലസ് ഓഫ് z ന്റെ സ്ക്വയർ ഓക്കേ അപ്പോൾ അതുവഴി അതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് കണ്ടുപിടിക്കുന്ന രണ്ട് ചോദ്യമാണ് ഈ അഞ്ചാമത്തെ പാർട്ട് വീഡിയോയിൽ നമ്മൾ ചെയ്തത് അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിൽ ഇതിന്റെ ബാക്കി പ്രോബ്ലം ആയിട്ട് കാണാം ഓക്കേ